ഒരു ഡസനിലേറെ കേസുകളിൽ കോൺഗ്രസിന് സമരമുഖങ്ങളിൽ നിന്ന് ഒരു ഒറ്റ കാരണം കൊണ്ട് എന്റെ കൊച്ചനുജത്തിക്കെതിരായി ഈ ഗവൺമെന്റ് വ്യാജമായ കേസുകൾ അത് ജാമ്യമില്ലാത്ത കുറ്റം പോലും ചുമത്തിക്കൊണ്ട് കേസെടുത്തു എന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് എന്നെ സത്യത്തിൽ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർക്ക് തന്നെ അറിയിച്ചത്. പിന്നീട് അത് സംബന്ധമായിട്ട് രേഖകൾ തേടിയെടുക്കാൻ വേണ്ടി വളരെ പ്രയാസപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. കൃത്യമായിട്ട് രേഖകൾ ഇലക്ഷൻ കമ്മീഷൻ മുമ്പാകെ സമർപ്പിക്കാതിരുന്നാൽ നാമനിർദ്ദേശ പത്രിക അത് അംഗീകരിക്കില്ല എന്ന് നമുക്കെല്ലാം തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവസാന ഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച ഒറ്റ കാരണം കൊണ്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ അല്പം കാലവിളമ്പ് ഉണ്ടാകുകയും അത് സൃഷ്ടിച്ച തടസ്സവുമൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതായാലും അവർ സ്ഥാനാർത്ഥിയായി ഇവിടെ നിർത്തപ്പെട്ടിട്ടുണ്ട് എന്നത് നമുക്ക് സന്തോഷിക്കാവുന്ന കാര്യമാണ്. ഇവരോടൊപ്പം തന്നെ പരിഗണിച്ച മറ്റൊരു ഇതേപോലെ തന്നെ ഒരു യുവതിയുടെ കാര്യവും ഞാൻ ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. പേര് പറയാൻ ആഗ്രഹിക്കണമെങ്കിൽ പോലും അവരും ഈ നിയോജകമണ്ഡലത്തിൽ പരിഗണിക്കപ്പെട്ട ഒരു യുവ സ്ഥാനാർത്ഥിയാണ്, പുതു തലമുറയിൽപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. പക്ഷെ പല കാര്യങ്ങളും പരിഗണിച്ചപ്പോൾ അവസാനമായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി എത്തിച്ചേർന്നത് വീണായസ് നായരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണമെന്നാണ്. ഈ വേദിയിലിരിക്കുന്ന എൻ്റെ പഴയകാല സുഹൃത്തുക്കളുണ്ട്, എന്നോടൊപ്പം 10-40 വർഷക്കാലം രാപ്പകൽ വ്യത്യാസമില്ലാത്ത പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ് ഇടവും വലവും ഇരിക്കുന്നത്. അവർ പലർക്കും അർഹതയുണ്ട് എന്ന കാര്യം എനിക്കറിയാം. പല ഘട്ടങ്ങളിലും അവരുടെ അർഹത പരിഗണിക്കപ്പെട്ടില്ല എന്ന കാര്യവും എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എല്ലാ തരത്തിലുമുള്ള പെർമിറ്റേഷൻസും കോമ്പിനേഷൻസും അത് തെരഞ്ഞെടുപ്പിൽ അനിവാര്യമാണ് എന്നതുകൊണ്ട് അവസാനം നമ്മൾ കണ്ടെത്തിയ സ്ഥാനാർത്ഥി ശ്രീമതി വീണ എസ് നായർ അനുയോജ്യയായ സ്ഥാനാർത്ഥിയാണ് എന്ന് ഞാൻ അഭിമാന പരിസരം നിങ്ങളെ നോക്കി പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, അവർ നിയമ ബിരുദധാരിയാണ്, ബിരുദാനന്തര ബിരുദധാരിയാണ്, മാധ്യമരംഗത്തൊക്കെ തന്നെ അവരുടെ സ്വന്തമായ വ്യക്തിത്വം സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ സജീവമായ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി അവർക്ക് ഹർഷമായ കാലം കൊണ്ട് സാധിച്ചു എന്നത് ഒരു സത്യമാണ്. ചർച്ചകളിലൊക്കെ തന്നെ അവരുടെ വ്യക്തിത്വം നിറഞ്ഞുനിന്നിട്ടുണ്ട്. സമരമുഖങ്ങളിൽ ഉജ്ജ്വലമായ തീരുമാനമെടുത്തുകൊണ്ട് പോകാൻ സാധിക്കുന്ന ഒരു ചങ്കുറപ്പ് ഈ സ്ഥാനാർത്ഥി കാണിച്ചിട്ടുണ്ട്. ജനങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്നൊരു ഒറ്റക്കാരണം കൊണ്ടാണ് അവർക്ക് ആ സമരമുഖങ്ങളെ തന്നെ ഒരു തിളങ്ങുന്ന മുഖം അത് അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയ പട്ടിക പുറത്തു വന്നപ്പോൾ ഞങ്ങളൊക്കെ തന്നെ ഡൽഹിയിലായിരുന്നു. മലയാളി പത്രലേഖന്മാരായ ആളുകളാണ് ഞങ്ങൾ വിളിച്ചു പറഞ്ഞത്. ഒന്നാം തരം സെലക്ഷനായിട്ടുണ്ട് ആ സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്തെ ജനങ്ങൾ ഇരുകയ്യും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് എനിക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുതന്നെയാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്ന എല്ലാ പഠനങ്ങളും എല്ലാ നിഗമനങ്ങളും എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. പരിമിതമായ സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ വേണ്ടി നമുക്കെല്ലാ കൊച്ചു കൊച്ചു അസ്വാരസ്യങ്ങളും മാറ്റിക്കൊണ്ട് ഒരേ മനസ്സോടുകൂടി നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വട്ടിയൂർക്കാവിൻ്റെ പഴയകാല ചരിത്രത്തിലേക്ക് നമുക്ക് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചുകൊണ്ട് വിജയ സ്വഭാവത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന ഉത്തമ ബോധ്യവും വിശ്വാസവും എനിക്കുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ ശ്രീമാൻ കെ മുരളീധരൻ അതേമാരുന്നല്ലോ കോൺഗ്രസിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്ന് വിജയിച്ചത്. ആ സ്ഥാനാർത്ഥി മത്സരിച്ച സമയത്ത് അന്ന് അദ്ദേഹത്തോട് തൊട്ട് നിന്നത് BJP സ്ഥാനാർത്ഥിയാണ്. ആ BJP സ്ഥാനാർത്ഥിക്ക് അന്ന് 44,000 വോട്ടുകളാണ് ആ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചത്. അത് വട്ടിയൂർക്കാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡ് നമ്പറാണെന്ന കാര്യം മറക്കണം. അത് കഴിഞ്ഞ് 2019 ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഉണ്ടായിട്ടുള്ള വോട്ടുകളുടെ ആ ചിത്രം അല്ലെങ്കിൽ കണക്ക് ഞാൻ ഇന്ന് പരിശോധിക്കേണ്ടായി. അത് കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. BJP 28,000 വോട്ടായിട്ട് ചുരുങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ 44,000 നിന്ന് വളരെ പെട്ടെന്ന് അത് 28,000 ചുരുങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും BJP തമ്മിലുള്ള രഹസ്യമായ ധാരണയുടെ
ഏറ്റവും ഒടുവിലത്തെ ചിത്രം എന്ന് ഞാൻ ഇവിടെ പറയട്ടെ. കൃത്യമായും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും പരാജയപ്പെടുത്താൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും പരിശ്രമിക്കുമെന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ആ ഒരു തിരിച്ചറിയൽ നമുക്കില്ലാതെ പോകരുതെന്ന് മാത്രമാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് സൂചിപ്പിക്കേണ്ടതായിട്ടുള്ളത്. നമ്മുടെ